ഹായ് എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് ജീവനുകൾക്ക് ഹാനി സംഭവിച്ചു. ഒരുപാട് ആളുകളുടെ ജീവിതകാലത്ത് അവരുണ്ടാക്കിയിട്ടുള്ള സമ്പാദ്യം മുഴുവൻ വെള്ളത്തിൽ ഒലിച്ചുപോയി. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ പോലും പല ആളുകളും എന്നെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. എനിക്ക് സുഖമല്ലേ, എൻ്റെ വീടും വീട്ടുകാരൊക്കെ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. പല ആളുകൾക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു അവസരത്തിൽ തന്നെ ഞാൻ ഈ ചാനലിൽ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം എന്നെക്കൊണ്ടാവും വിധം നാടിനെ സപ്പോർട്ട് ചെയ്യുക, നാട്ടിനെ സപ്പോർട്ട് ചെയ്യുക എന്നതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഈ ഒരു അവസരത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്ന പല ഫേസ്ബുക്ക് പേജുകൾ വഴിയും, ഞാൻ അഡ്മിനായിട്ടും എഡിറ്ററൊക്കെ ആയിട്ടുള്ള പല ഫേസ്ബുക്ക് പേജുകൾ വഴിയും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ വേണ്ടി സാധിച്ചു. അത് ഏകദേശം 80 ലക്ഷത്തോളം മലയാളികൾ ഏറ്റെടുത്തു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ മലയാളികളെല്ലാം ഒരു നാടിൻ്റെ മക്കളാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിന് നമുക്ക് എല്ലാവർക്കും സാധിച്ചു. വളരെ 1-2 എക്സെപ്ഷണൽ കേസ് മാത്രമേ നമുക്ക് ഇത്തരത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിലും എല്ലാവർക്കും ഒരുമിച്ച് കൂട്ടായി പ്രവർത്തിക്കാൻ സാധിച്ചതിലൂടെ ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാനും ഒരുപാട് പേർക്ക് യഥാസമയം ഭക്ഷണവും വെള്ളവും ഒക്കെ എത്തിക്കാനും നമുക്ക് സാധിച്ചു. ഈ ഒരു അവസരത്തിൽ തന്നെ നമ്മളൊക്കെ ഭാഗമായിട്ടുള്ള ഈ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് വലിയ ചാനലുകളും ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുകയുണ്ടായി. ഉദാഹരണത്തിന് ടെക്നിക്കൽ ഗുരുജി, ടെക്നിക്കൽ ദോസ്ത്, യുവർ ഇന്ത്യൻ കൺസ്യൂമർ, ഫോൺ റഡാർ തുടങ്ങി വലിയ ചാനലുകളൊക്കെ ഇത്തരത്തിൽ കേരളത്തെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അവരുടെ കമ്മ്യൂണിറ്റി ടാബുകളിൽ പുതിയ പോസ്റ്റുകൾ അവർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അവർക്കെല്ലാം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ആർക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. കൂടാതെ ഇനി നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് 1 രൂപയെങ്കിലും ഡൊണേറ്റ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ പ്ലീസ്, ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു രൂപ അല്ലെങ്കിൽ 100 രൂപയായിരിക്കും മറ്റൊരാൾക്ക് വളരെ വലിയ ഒരു ഹെൽപ്പായിട്ട് മാറുന്നത്. ഇനിയും അതിനുവേണ്ടി കാത്തിരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. എത്രയും പെട്ടെന്ന് തന്നെ CMൻ്റെ ആ ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ആ ഒരു ഡൊണേഷൻ ട്രാൻസ്ഫർ ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതി വഴി നിങ്ങൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ആൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി അങ്ങോട്ട് പുതിയ വീഡിയോകൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടുകളും ആവശ്യമാണ്. എല്ലാ വീഡിയോകളും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണാം. ബൈ.